ബാബ. എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാൻ നിങ്ങളുടെ ജിൻസി. എല്ലാവർക്കും മദർ ആൻഡ് ചൈൽഡോടെ നമ്മുടെ സ്വന്തം ഫാമിലിയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അതായത് എൻ്റെ പ്രഗ്നൻസി ഡെലിവറി സ്റ്റോറി. അപ്പോൾ എൻ്റെ പ്രഗ്നൻസി ഡെലിവറി സ്റ്റോറി പറയുകയാണെങ്കിൽ, എനിക്ക് നിങ്ങൾക്കറിയുന്ന പോലെ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. മൂത്ത ആൾക്ക് 3.5 വയസ്സാവുന്നു, രണ്ടാമത്തെ ആൾക്ക് 1.5 വയസ്സാവുന്നു. 1.5 വയസ്സായിട്ടില്ല, 1 വയസ്സും 4 മാസമായി. അപ്പോൾ അവരുടെ രണ്ട് പേരുടെയും പറയണം. അപ്പോൾ നിങ്ങൾ പറയാം, എന്താ രണ്ട് പേർക്കും തമ്മിലിപ്പോൾ ഇത്ര വ്യത്യാസം ചോദിക്കും. പക്ഷേ എൻ്റെ കാര്യത്തിലെടുക്കുകയാണെങ്കിൽ രണ്ട് എക്സ്പീരിയൻസും എനിക്ക് രണ്ട് തരത്തിലാണ്. അതായത് എൻ്റെ മൂത്ത മോളെ ഞാൻ പ്രഗ്നൻ്റ് ആയതും ഡെലിവറി ചെയ്തതും നാട്ടിൽ വെച്ചിട്ടാണ്. രണ്ടാമത്തെ ആളെ പ്രഗ്നൻ്റ് ആയതും ഡെലിവറി ആയതും ഇവിടെ ഗൾഫിൽ വെച്ചിട്ടാണ്. ബഹ്റൈനിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ ബഹ്റൈനിൽ വെച്ചിട്ടാണ്. അപ്പോൾ രണ്ടും രണ്ട് എക്സ്പീരിയൻസാണ്. നാട്ടിലെ എക്സ്പീരിയൻസും ഗൾഫിലെ എക്സ്പീരിയൻസും രണ്ടും രണ്ടാണ് എൻ്റെ അവസ്ഥയിൽ, എൻ്റെ ഒരു ഇതിൽ. അപ്പോൾ ഞാൻ അതാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാം കൂടെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചിന്തിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രഗ്നൻസി സ്റ്റോറി രണ്ടും രണ്ട് വീഡിയോ ആയിട്ടും ഡെലിവറി സ്റ്റോറിയും രണ്ടും രണ്ട് വീഡിയോ, അങ്ങനെ മൊത്തം 4 വീഡിയോ ആയിട്ട് വീഡിയോ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പ്രഗ്നൻസിയിലെ സ്റ്റോറിയിലോട്ട് കിടക്കാം. ഇത് ഞാൻ ഒരു സ്റ്റോറി പറയുന്ന പോലെ പറയുന്ന കേട്ടോ, അല്ലാണ്ട് ഞാൻ വലിയ കാര്യമായിട്ട്, ഞാൻ സാധാ സംസാരിക്കുന്ന പോലെയാണ് ഞങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കല്യാണം കഴിയുന്നത് 2014 ജൂലൈ മാസത്തിലാണ്. 2015 സെപ്റ്റംബറിലാണ് മോളുണ്ടാകുന്നത്. അപ്പോൾ ആ വർഷം, ഇപ്പോൾ 2014 ഡിസംബർ 9 ഒരു ലാസ്റ്റ് പീരീഡ്സ് ഡേറ്റ് ഉള്ളത്. അപ്പോൾ അങ്ങനെ എൻ്റെ ഡിസംബർ 9 എൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പീരീഡ്സ് ആവാതിരിക്കുകയാണ്. അപ്പോൾ ഒരു 5 ദിവസം 6 ദിവസം 7 ദിവസമൊക്കെ ആയി. ആ സമയത്ത് എനിക്കിങ്ങനെ ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല, പ്രഗ്നൻ്റ് ആണെന്നുള്ളൊരു മനസ്സിലായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നുണ്ടായിരുന്നു, ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു, അശ്വിനിയിലായിരുന്നു ജോലി ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ജോലിക്ക് പോകും വരും. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഫ്രണ്ട്സായിട്ടൊക്കെ ഡിസ്കസ് ചെയ്യുമല്ലോ. അപ്പോൾ ആ സമയത്ത് അവരെന്നോട് പറഞ്ഞു, നീ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക് ജിൻസി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞേ അതൊന്നും ആവില്ല ചേച്ചി എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ഇപ്പോഴും ഈ പറയുമായിരുന്നു. അതിനുശേഷം ഒരു 5 ദിവസം കഴിഞ്ഞു, 6ാമത്തെ ദിവസമായപ്പോഴേക്കും നൈറ്റ് ഡ്യൂട്ടിയുടെ സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ട്സ് എന്നെ നിർബന്ധിച്ചിട്ട് ചേച്ചി ഒന്ന് പോയി ചെക്ക് ചെയ്യേ. അപ്പോൾ എൻ്റെ താഴെയുള്ള കുഞ്ഞു ജൂനിയേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി ഒന്ന് പോയി ചെക്ക് ചെയ്യേ, നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ നിർബന്ധത്തിൽ ഞാൻ പോയി യൂറിൻ ടെസ്റ്റ് ചെയ്തു. ഞാൻ ഒന്നും പറയണ്ട, ഞാൻ യൂറിൻ ടെസ്റ്റ് ചെയ്യാനായിട്ട് ലാബിൽ പോയി, നമ്മുടെ ഹോസ്പിറ്റലാണ് ചെക്ക് ചെയ്യാനായിട്ട് ലാബിൽ പോയി ഹോസ്പിറ്റലിൽ. അതായത് യൂറിൻ ഡ്രോപ്പ് എടുത്ത് അവർ ഒഴിക്കല്ല, കറക്റ്റ് നിങ്ങൾക്കറിയാമല്ലോ പ്രഗ്നൻസിയിൽ നമ്മൾ ആ പാഡ് പ്രഗ്നൻസി ടെസ്റ്റിൻ്റെ പാഡിനകത്ത് രണ്ട് ലൈൻ വന്നാൽ പ്രഗ്നൻ്റ് ആണെന്നാണ്. അപ്പോൾ സെക്കൻഡ് ലൈൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഡാർക്കായിട്ട് അറ്റ് ടൈം ഇട്ട സമയത്ത് തന്നെ അപ്പം തന്നെ വന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ കണ്ടു നോക്കി, എനിക്ക് ആകെ കൂടെ പ്രഗ്നൻ്റ് ആണ്, എനിക്ക് എന്താ പറയുക വിശ്വസിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു പോലെ. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതിനുശേഷം ഞാൻ വേഗം ചേട്ടനെ വിളിച്ച് പറഞ്ഞു, ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു. ഹസ്ബൻഡ് വീട്ടിലുണ്ടായിരുന്നു. അതിന് ഞാൻ ആ നൈറ്റ് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് എത്തുവാണ്. അപ്പോൾ അതിന് മുന്നേ എനിക്കൊരു സംഭവം ഉണ്ടായി. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ പ്രഗ്നൻ്റ് ആവുന്ന എനിക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അപ്പോൾ എൻ്റെ അമ്മായിമ്മ, ചേട്ടൻ്റെ അമ്മ പറയുമായിരുന്നു, ഒരു ദിവസം ചേട്ടൻ്റെ പോലെ മോളിൽ നിന്നൊരു സാധനം എന്നോട് എടുത്തു തരാൻ പറയാണ്, വെയിറ്റ് ഉള്ളൊരു സാധനം. അപ്പോൾ ഇപ്പുറത്തെ മതിലിൽ നിന്ന് അപ്പുറത്തേക്ക് എടുത്തു തരാൻ പറയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ എടുത്തു കൊടുക്കാനായിട്ട് വലിയ ബക്കറ്റാണ് എടുത്തു കൊടുക്കാനായിട്ട് തുടങ്ങുമ്പോൾ ചേട്ടനമ്മ പറഞ്ഞു, അവളെയും കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കണ്ടെന്ന്. അന്ന് ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ, ചെയ്യിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. എന്താ അതിന് അവനെ അവളെയും കൊണ്ട് എന്തൊന്നും ചെയ്യിപ്പിക്കണ്ടെന്ന്. അപ്പോൾ ഞങ്ങളത് കാര്യമാക്കിയില്ല. പക്ഷേ പിന്നീട് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു കഴിയുമ്പോഴാണ് അമ്മ പറയണേ, എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു നിനക്ക് നീ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറയണേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ജലദോഷം, അതായത് കോൾഡ് വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ പ്രഗ്നൻസിക്ക് മുന്നേ ഒരു കോൾഡ് പതിവുണ്ട് അത്ര. പക്ഷേ എനിക്കറിയില്ല, നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് എനിക്കറിയില്ല. ഞാൻ എനിക്ക് അങ്ങനൊരു ഇത് അമ്മയ്ക്ക് തോന്നി എന്നാണ് അമ്മ പറഞ്ഞത്. നമ്മൾ പറയുമല്ലോ പ്രഗ്നൻ്റ് ആയതിന് ശേഷം അറിഞ്ഞ അപ്പം തന്നെ നമുക്ക് ഛർദ്ദി തുടങ്ങുമെന്ന് പറയുന്ന പോലെ തന്നെ എനിക്ക് ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നല്ല ഛർദ്ദിയായിരുന്നു. ഛർദ്ദി എന്ന് പറഞ്ഞാൽ പോലെ എൻ്റെ ഛർദ്ദി നിങ്ങൾ എൻ്റെ വീട്ടുകാരോട് ചോദിച്ചാൽ മനസ്സിലാവും, അത്രയ്ക്കും ഛർദ്ദിയായിരുന്നു. ഒരു മണവും പറ്റില്ല, വോമിറ്റിങ് ടെൻഡൻസി, ഛർദ്ദി, എന്തെങ്കിലും അപ്പം സ്പ്രേയുടെ മണം, എനിക്ക് പല കാര്യങ്ങളുടെ മണം പറ്റില്ല, സ്പ്രേയുടെ മണം പറ്റില്ല, അരി തിളയ്ക്കേണ്ട മണം പറ്റില്ല, അങ്ങനെ കുറേ പറ്റില്ലാത്തതുണ്ടായിരുന്നു. അതായത് ഹസ്ബൻഡ് ഇപ്പോൾ എൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു, ഹസ്ബൻഡ് നാട്ടിലുള്ള സമയമായിരുന്നല്ലോ. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഹസ്ബൻഡ് സ്പ്രേ അടിക്കും, സ്പ്രേ അടിക്കുമ്പോൾ എനിക്ക് ആ സ്പ്രേയുടെ മണയെ പറ്റില്ല. അപ്പം ഞാൻ ചേട്ടനോട് പറയും, പുറത്ത് എവിടെയെങ്കിലും പോയി സ്പ്രേ അടിച്ചിട്ട് വായോ. പിന്നെ അതുപോലെ കാറിൽ വെക്കുന്ന എയർ ഫ്രഷ്നറല്ലേ, അതിൻ്റെ മണമൊന്നും എനിക്ക് പറ്റില്ലായിരുന്നു. ഞാൻ അത് മണത്ത് കഴിഞ്ഞാൽ ഞാൻ അപ്പം ഛർദ്ദിക്കും, അങ്ങനെയായിരുന്നു. അത്
രാവിലെ തന്നെ ചായ കുടിക്കുന്ന പതിവ് എനിക്കുണ്ട്. അതായത് കട്ടൻ ചായ കുടിക്കും, കട്ടൻ ചായയുടെ കൂടെ എന്തെങ്കിലും ബിസ്ക്കറ്റ് കഴിക്കും. അപ്പോൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് ശരിയാണത്, കാരണം രാവിലെ തന്നെ ഛർദി കുറയാൻ വേണ്ടിയിട്ട് ഏറോറൂട്ട് ബിസ്ക്കറ്റ്, അതായത് ഡ്രൈ ആയിട്ടുള്ള എന്തെങ്കിലും കഴിക്കണം, ഏറോറൂട്ട് ബിസ്ക്കറ്റോ റെസ്കോ എന്തെങ്കിലും കഴിച്ചാൽ മതി. അപ്പോൾ ഞാൻ സാധാരണ ഏറോറൂട്ട് ബിസ്ക്കറ്റ് കഴിക്കും, ചായയിൽ മുക്കി കഴിക്കാറുണ്ട്. എന്നാലൊന്നും എനിക്ക് കുറയാറില്ല, എങ്കിലും കുറച്ചൊരു തടയുണ്ടാവും. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടത്, നിങ്ങൾ പ്രഗ്നൻ്റ് ആണെങ്കിൽ ഒരിക്കലും ചായ കുടിക്കുന്നതിന് മുൻപ് നിങ്ങൾ പല്ല് തേക്കരുത്. ഒരു 10 മണിക്ക് ശേഷം മാത്രമേ നിങ്ങൾ പല്ല് തേക്കൂ. പക്ഷേ എൻ്റെ കാര്യത്തിൽ അങ്ങനെ പറ്റില്ല, ഡ്യൂട്ടിക്കൊക്കെ പോകേണ്ട സമയത്ത് നമുക്ക് പല്ല് വെച്ചിട്ട് പോയേ പറ്റും. ആദ്യം ഒഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ക്ഷീണമുണ്ടായിരുന്നു, അത് ഡ്യൂട്ടിക്ക് പോകുന്നതിന് ക്ഷീണമായിരുന്നു. എങ്കിലും വന്നാലും ഞാൻ യാത്രകളൊക്കെ പോകുമായിരുന്നു, എനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം 2 മാസമായപ്പോഴും ഞങ്ങൾ ഊട്ടിക്ക് പോയിട്ടുണ്ട്, ഞങ്ങൾ ചേട്ടനും ഫാമിലി എല്ലാം കൂടെ ഊട്ടിക്ക് പോയിട്ടുണ്ട്. അന്ന് ഛർദി ഉണ്ടായിരുന്നു, ഛർദിക്കും ഭക്ഷണം കഴിക്കും വണ്ടി നിർത്തും ഛർദിക്കും, ഇതന്നെയായിരുന്നു പരിപാടി. എന്നാലും അത് ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്, എന്നെങ്കിലും അതൊക്കെ ഇങ്ങനെ സഹിച്ച് പോന്നു. 4 മാസം പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ സ്കാൻ ചെയ്യലും, ആദ്യത്തെ 3-ാം മാസത്തെ സ്കാൻ ചെയ്തപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കൊരു സിസ്റ്റ് കണ്ടായിരുന്നു കേട്ടോ സ്കാനിങ്ങിൽ. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു സിസ്റ്റ് ഇനിയിപ്പം പറയും സിസ്റ്റ് വളരും കുഞ്ഞിൻ്റെ ഒപ്പം തന്നെ, അല്ലെങ്കിൽ ഫൈബ്രോയിഡ് ഒക്കെ ഉണ്ടെങ്കിൽ വളരും എന്ന് പറയും, അതൊക്കെ വളരുമെന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പിന്നത്തെ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും സ്കാൻ ചെയ്യാൻ പോകണം. അങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ ആ സിസ്റ്റ് ഇവിടെ ഇല്ല, ദൈവകൃപയാൽ അവിടെ ഇല്ല. പിന്നെ അതിന് ശേഷം ആ സമയത്ത് ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു വെച്ചാൽ എനിക്ക് ഫ്ലൂയിഡ് കുറച്ച് കുറവുണ്ടായിരുന്നു. ഞാൻ 4 കഴിഞ്ഞ് 5-ാം മാസമാണ് തോന്നുന്നു സ്കാൻ ചെയ്തപ്പോൾ ഫ്ലൂയിഡ് ഇച്ചിരി കുറവുണ്ടായിരുന്നു, അതായത് നമ്മൾ കുഞ്ഞ് കിടക്കുന്ന ഫ്ലൂയിഡിൽ. അപ്പോൾ ഡോക്ടറോട് നന്നായി നാളികേരം, അതായത് കരിക്ക് വെള്ളം കുടിക്കുക നന്നായിട്ട്, അതുപോലെ നന്നായി വെള്ളം കുടിക്കാൻ പറഞ്ഞു. അന്ന് മുതൽ പിന്നെ വെള്ളം കുടിയായി, കാരണം ഛർദിച്ച് പോകുമ്പോൾ വെള്ളം ഇല്ല, വെറുതെ അല്ല ഫ്ലൂയിഡ് കുറഞ്ഞത്, നമ്മൾ വെള്ളം കുടിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഡ്യൂട്ടിക്കൊക്കെ വന്നാൽ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവരും, എങ്കിലും ഫുഡ് കഴിക്കാനായിട്ട് ഭയങ്കര പാടല്ലേ. അപ്പോൾ ഈ കരിക്കം വെള്ളം കുടിയായി. അപ്പോൾ ഇതിനുശേഷം എൻ്റെ വീട്ടിൽ നിന്ന് കരിക്ക് കൊണ്ടുവരും, ഒരു 10-15 കരിക്കൊക്കെ കൊണ്ടുവന്ന് അത് വെട്ടി അത് കുടിക്കും, എന്നും രാവിലെ കുടിക്കും. ഇപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് ഡ്യൂട്ടിക്ക് കയറുന്ന സമയത്ത് അവിടെ പുറത്ത് തന്നെ കരിക്കിൻ്റെ കടയുണ്ട്, അവിടെ നിന്ന് ചേട്ടൻ കരിക്ക് വാങ്ങിച്ചിരും, അത് കുടിച്ചിട്ട് ഡ്യൂട്ടിക്ക് കയറും. ഇപ്പോൾ ചില ദിവസം ഞാൻ മുസാമ്പി കുടിച്ചിട്ട് മുസാമ്പി ജ്യൂസ് കുടിച്ചിട്ട് കയറാറുണ്ട് ഡ്യൂട്ടിക്ക്. അന്നൊക്കെ ഇതിനുശേഷം കുടിക്കും, ഞാൻ നേരെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൻ്റെ, അതായത് ICU ചെല്ലുമ്പോഴേക്കും അവിടെ കൊണ്ടുപോയി ഛർദിക്കും. അങ്ങനെയായിരുന്നു സ്ഥിരം പരിപാടി. പിന്നെ അതുപോലെ ഡ്യൂട്ടിക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ ഉച്ചയ്ക്കുള്ള ഡ്യൂട്ടി ആണെന്നുണ്ടെങ്കിൽ ചോറ് കൊണ്ടുവരും. അപ്പോൾ അമ്മ, ഞാൻ പറഞ്ഞല്ലോ, ഫുഡ് ഉണ്ടാക്കി തരാൻ ഭയങ്കര എക്സ്പേർട്ടാണ്, അത് ഭയങ്കര ഇഷ്ടമാണ് അമ്മയ്ക്ക്. അമ്മ അങ്ങനെ പാത്രത്തിളിച്ചു, പാത്ര ചോറ്, പിന്നെ 5-6 കറികളൊക്കെ ആയിട്ട് അമ്മ ആക്കിയത്, അച്ചാറ്, ഇഞ്ചൻപുളി, ഉപ്പേരി, തോരൻ, പിന്നെ അതുപോലെ സാമ്പാർ, പപ്പടം എന്നൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങനെ ഒരു കിൻഡല് കറിയാക്കി കൂട്ടാനാക്കി തരും. 5-6 കറി ഉണ്ടാവും എങ്ങനെ പോയാലും. ഇത് കൊണ്ടുവരും, കൊണ്ടുവന്ന ഒരു ഉച്ചയ്ക്ക് ഞങ്ങൾ ഹാൻഡ് ഓവറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കഴിക്കാതിരിക്കുമ്പോൾ ഞാൻ കഴിക്കില്ല. ആദ്യത്തെ ദിവസം കഴിച്ച ഛർദിയോടുകൂടെ ഞാൻ പിന്നെ കഴിക്കാൻ നിർത്തി. പിന്നെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ കഴിച്ചതെന്ന് പറഞ്ഞാൽ അപ്പോൾ എൻ്റെ കറി നോക്കിയിട്ട് കുറേ പേരിരിക്കും, കാരണം അത് കുറേ ഉണ്ട് അപ്പോൾ അത് കഴിക്കാനായിട്ട്, ഞാൻ കഴിക്കില്ല അപ്പോൾ, കാരണം ഛർദിക്കും, അപ്പോൾ ഞാൻ കഴിക്കില്ല. അതിന് ശേഷം ഞാൻ ഒരു 3 മണിക്കാവുമ്പോൾ ഞങ്ങളുടെ അവിടെ ക്യാൻറ്റീനിൽ ദോശ ഉണ്ടാവും, ആ ദോശ വാങ്ങിച്ച് ദോശയും ചമ്മന്തിയില്ല ചട്നിയില്ല അത് കൂട്ടി കഴിക്കും. അപ്പോൾ ഞാൻ ഇപ്പോഴും പറയുമ്പോൾ എൻ്റെ മോള് അശ്വിനിയുടെ ദോശയും ചട്നിയെന്ന് പറയും, അതായത് അത് ഞാൻ കഴിച്ചിട്ട്. പക്ഷെ ഞാൻ അമ്മോട് പറഞ്ഞിട്ടില്ല, കാരണം അമ്മ ഇങ്ങനെ ആക്കി തരും എനിക്ക്, അപ്പം അമ്മയ്ക്ക് വിഷമാവില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ പരമാവധി ഞാൻ കഴിക്കാൻ ശ്രമിച്ചിട്ട്, പക്ഷേ എനിക്ക് പറ്റിയിട്ടില്ല, എനിക്ക് ചോറ് കഴിക്കാൻ പറ്റില്ല, പക്ഷേ ദോശ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ എനിക്കൊരു ഓർമ്മിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 8-ാം മാസം പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ഞാൻ കാർ ഓടിച്ചു. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് ഗൾഫിലോട്ട് പോയി, അപ്പോൾ എയർപോർട്ടിൽ കൊണ്ടുപോയിട്ട് അതിന് ശേഷം തിരിച്ച് വന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് ഞാനാണ് പുലർച്ചയ്ക്ക് കാർ ഓടിച്ചു പോയത്. അത് അന്നൊരു മഴയുടെ ഒരു സമയമായിരുന്നു, പിന്നെ അധികം തിരക്കൊന്നും ഉണ്ടാകില്ല. പക്ഷേ അതെനിക്ക് ഞാൻ പറയും ഗർഭിണിയായിട്ട് ഞാൻ കാർ ഓടിച്ചു, അന്നായിട്ട് അവസാനമായിട്ട് ഓടിച്ചെന്ന് തോന്നുന്നു, അവസാനമായിട്ടല്ല എങ്കിലും ഇങ്ങനെ ഓടിച്ചത് അന്നാണ് എനിക്ക് നല്ല ഓർമ്മയിൽ ഞാൻ ഓടിച്ചത് എനിക്ക് തോന്നുന്നത്. ഞാൻ ഡ്യൂട്ടി 7-ാം മാസം നിർത്തിയെങ്കിലും അത്യാവശ്യം ഞാൻ പുറത്തേക്ക് പോയി യാത്രകളൊക്കെ ചെയ്യുക, വീട്ടിലത്യാവശ്യം ജോലികളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ പപ്പയുടെ കൂടെ ഡെയിലി ഞാൻ രാവിലെ പുറത്ത് പോകും, അപ്പോൾ പുറത്തേക്ക് കടയ്ക്ക് പോകുമ്പോൾ ഞാൻ കൂടെ പോകും, ഞാൻ ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കാനോ അല്ലെങ്കിൽ എങ്കിലും ഇവരെ ഫോണിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾക്കും ഇതിനൊക്കെ ഞാൻ പുറത്തേക്ക് പോകുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ ഓർമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡേറ്റ് പറഞ്ഞേക്കണതിൻ്റെ 2 ദിവസം മുന്നേ ഞാൻ BSNL ഓഫീസ് തൃശ്ശൂർ പോയി, പപ്പയുടെ കൂടെയാണ് കേട്ടോ, തന്നെ പോവില്ല, പപ്പയുടെ കൂടെ പോയി അവിടെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിന്നിങ്ങനെ നിൽക്കുന്ന സമയത്ത് പപ്പയുടെ പണ്ടത്തെ ഒരു ടീച്ചറെ കണ്ടു, അപ്പോൾ ടീച്ചറുടെ അടുത്ത് വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ ടീച്ചർ ചോദിച്ചു, ആ മോളാണല്ലേ പ്രഗ്നൻ്റ് ആണ്, എന്നാൽ ഡേറ്റ് മോളേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മറ്റന്നാളാണ് ഡേറ്റ് ടീച്ചറേന്ന് പറഞ്ഞു. ഏ, മറ്റന്നാൾ ഡേറ്റ് ആയി, നീയാണോ ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കണേ, പോയി വീട്ടിൽ റെസ്റ്റ് എടുക്കുകയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നുള്ളതായി, പക്ഷേ ഞാനങ്ങനെ റെസ്റ്റ് ഒന്നും എടുത്തിട്ടില്ല, അവസാന നിമിഷം വരെ ഞാനിങ്ങനെ നടന്നിട്ടുണ്ട്.
പ്രഗ്നൻസിയുടെ 7ാം മാസം മുതൽ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള തുണികൾ അതുപോലെ തന്നെ ഉടുപ്പ് ഇതൊക്കെ ശരിയാക്കുമായിരുന്നു. അതായത് അമ്മാമ്മയുടെ കുഞ്ഞ് മുണ്ടില്ലേ, വെള്ള മുണ്ടൊക്കെ എടുത്തിട്ട് കുഞ്ഞ് കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് സൈഡൊക്കെ മെഷീൻ വെച്ച് അടിച്ച് ഒക്കെ എടുത്ത് വെക്കുമായിരുന്നു. മടക്കി മടക്കി നമ്മൾ 7ാം മാസം മുതലെല്ലാം മടക്കി വെക്കണമെന്ന് പറയില്ലേ, അപ്പോൾ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ച് ഞാൻ എടുത്ത് വെക്കുമായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഞാൻ എല്ലാവരും പറയും കുഞ്ഞിൻ്റെ ഉടുപ്പ് വാങ്ങി വെക്കാൻ പാടില്ല എന്ന്, പക്ഷേ എൻ്റെ ഇതിൽ ഞാൻ ഒരു ഉടുപ്പ്, ഒരു ടർക്കി, പിന്നെ തുണികളെല്ലാം, പിന്നെ എനിക്കുള്ള ഉടുപ്പുകൾ അതൊക്കെ എടുത്തു വെച്ചിരുന്നു. കാരണം എന്താ വെച്ചാൽ ആ സമയത്ത് നമുക്ക് ഓടാനൊന്നും ആരും ഇല്ലെങ്കിൽ നമുക്കത് നല്ല ഹെൽപ്പാണ്. കുഞ്ഞിന് ഒരു ഉടുപ്പ് എടുത്തു വെച്ചുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. കാരണം ആൺകുച്ചാണ് പെൺകുച്ചാണെന്ന് അറിയില്ലെങ്കിൽ ഒരു ഉടുപ്പ് ജസ്റ്റ് ആരോടും പറയണ്ട, നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. അതുപോലെ ഞാൻ പ്രഗ്നൻസിയിൽ ചെയ്ത വേറൊരു കാര്യമാണ് എന്ന് വെച്ചാൽ, പ്രഗ്നൻസിയിൽ ഞാൻ ആദ്യത്തെ മാസമൊക്കെ അമ്മ ചേട്ടൻ്റെ അമ്മ തലയിൽ നന്ന എണ്ണ തേച്ച് തരുമായിരുന്നു. അത് തലയിൽ നെറുക്കയിലെ എണ്ണ നന്നായിട്ട് തേക്കുമായിരുന്നു, വെളിച്ചെണ്ണ കേട്ടോ, അത് തേക്കുമായിരുന്നു. അതുപോലെ തന്നെ ഒരു 7 മാസം 7.5 മാസമൊക്കെ ആയപ്പോൾ ഞാൻ ദൈനംദിനം തൈലം വാങ്ങിച്ചിട്ട് ആഴ്ചയിൽ 2 ദിവസമൊക്കെ അങ്ങനെ തേച്ച് കുളിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം നടുവിന് എന്നും തേക്കുമായിരുന്നു, മേല് മുഴുവൻ പറ്റാൻ പറ്റിയില്ലെങ്കിലും നടുവിന് തേക്കുമായിരുന്നു. അപ്പം അത് നല്ലതാണ് കേട്ടോ. ഭക്ഷണം ഞാൻ നന്നായി കഴിക്കുമായിരുന്നു. അതായത് അവസാന മാസമൊക്കെ, ഇപ്പം ആദ്യത്തെ മാസം ഛർദി ആയിരുന്നെങ്കിലും അവസാന മാസമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ അവസാനം നന്നായി, എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു, നന്നായി കഴിക്കുമായിരുന്നു. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോൾ അത് കാരണം 3200 വെയിറ്റ് ഉണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത്യാവശ്യം ജോലികളൊക്കെ ചെയ്യുമായിരുന്നു. എല്ലാവരെയും പോലെ തന്നെ എനിക്ക് നല്ല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു അവസാന മാസത്തിലൊക്കെ. കാരണം എനിക്ക് പെട്ടെന്ന്, ഞാൻ പറഞ്ഞു 7 മാസം വരെ എനിക്ക് അധികം വയറുണ്ടായിരുന്നില്ല പുറത്തോട്ട്. അപ്പോൾ 7 മാസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് വയറ് വന്നപ്പോൾ എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. 7 മാസം മുതൽ ആ ഒരു 9 മാസം വരെ എനിക്ക് ഭയങ്കര, ഒരാഴ്ച കൂടുന്നവരെ ഞാൻ വെയിറ്റ് കൂടി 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 ഫാസ്റ്റായിട്ട് ഞാൻ വെയിറ്റ് ഗെയിൻ ഉണ്ടായിരുന്നു. അത് എല്ലാവർക്കും അങ്ങനെ തന്നെ അവസാന മാസങ്ങളിൽ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ വെയിറ്റ് കൂടും. അതുമാത്രമല്ല എനിക്ക് വയറ് പുറത്തോട്ട് വന്നത് ആ സമയത്തായിരുന്നു. പെട്ടെന്ന് വയറ് എനിക്ക് പുറത്തോട്ട് വന്നു, എനിക്ക് ഭയങ്കര തിക്കുമുട്ടും കാര്യങ്ങളായിരുന്നു. എങ്കിലും അതൊന്നും ഗവനിക്കാണ്ട് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ മനസ്സിനെ നമ്മൾ ഡൈവേർട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ കുറേ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് മാറും. നമ്മൾ വയ്യ വയ്യോ എനിക്ക് വയ്യ, അയ്യോ എനിക്ക് കുഞ്ഞിനെ വഹിച്ചുകൊണ്ട് നടക്കാൻ വയ്യോ, ഡെലിവറി ആവേണ്ട, അതിൻ്റെ ടെൻഷനൊക്കെ വെച്ചുകൊണ്ടിരുന്ന നമുക്ക് ടെൻഷൻ കൂടുതലും. നമ്മൾ അതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കണം, നമുക്കൊരു കുഞ്ഞു വാവ വരാൻ പോകുന്നു, ഇത് മാത്രമേ നമ്മൾ ചിന്തിക്കാൻ പാടുള്ളൂ. അപ്പം നമ്മുടെ മനസ്സിനെ നമുക്ക് സന്തോഷമാക്കിയിട്ട് വെക്കാൻ പറ്റും. അവസാന മാസം സ്കാനിങ്ങിൽ എനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ ഫ്ലൂയിഡൊക്കെ നോർമലായി, കുഞ്ഞിൻ്റെ വെയിറ്റ് നോർമലായിരുന്നു, എല്ലാം നോർമലായിരുന്നു, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നല്ലൊരു ഡെലിവറിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ച് കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ചെയ്യേണ്ട നല്ല പ്രാർത്ഥന വേണം. നമ്മുടെ കുഞ്ഞ് ഭംഗിയിലല്ല, ആരോഗ്യത്തിലും ഒരു എന്താ പറയുക, വേറെ അംഗവൈകല്യങ്ങളൊന്നും ഇല്ലാതെ നല്ലൊരു കുഞ്ഞുവാവ ഉണ്ടാവാനായിട്ട്, നിറോ ഭംഗിയോ ഇതൊന്നുമല്ല, ആരോഗ്യത്തോടു കൂടെ അംഗവൈകല്യമൊന്നും ഇല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് നോർമലായി ഡെലിവറി നടന്ന് കുഞ്ഞുണ്ടാവാൻ വേണ്ടി നമ്മൾ പ്രഗ്നൻസി സമയത്ത് നന്നായി പ്രാർത്ഥിക്കണം. കാരണം നമ്മുടെ വയറുമ്പ് തൊട്ട് നമ്മൾ പ്രാർത്ഥിക്കുക എൻ്റെ കുഞ്ഞു. പിന്നെ അതുപോലെ കുഞ്ഞിനോട് സംസാരിക്കുക, അങ്ങനെ ഞാൻ കുറേ ചെയ്യുമായിരുന്നു. വാവേ എന്നൊക്കെ പറയുക, കുഞ്ഞിനെ വയറുമ്പ് വെച്ച് ഞാൻ കുറേ സംസാരിക്കുമായിരുന്നു. നമ്മൾ കുഞ്ഞിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനത് നമ്മുടെ സൗണ്ട് ഓൾറെഡി കുഞ്ഞിനെ മനസ്സിലായിട്ടുണ്ടാവും വയറ്റിനുള്ളിൽ വെച്ചിട്ട് തന്നെ. പക്ഷേ നമ്മൾ ഈ കുഞ്ഞിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കുഞ്ഞുമായിട്ടുള്ളൊരു ബന്ധം വയറ്റി എന്ന് തന്നെ നമ്മൾ തുടങ്ങുകയാണ്. ഡോക്ടറിനോട് 2 ദിവസം മുന്നേ ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞു. ചെക്കപ്പിന് ഞാൻ ചെല്ലാണ്, രാവിലെ ഞാൻ ചെന്നു. അപ്പോൾ നമ്മൾ എല്ലാ സാധനങ്ങളും മടക്കിയിട്ടാണ് കൊണ്ടുവരണം, ഞാൻ അഡ്മിറ്റ് ആവാൻ പറഞ്ഞാൽ അഡ്മിറ്റ് ആവണമല്ലോ. ചെന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, എന്തായാലും പെയിൻ വരുമ്പോൾ വന്നാൽ മതിയാവും, എന്നാലും ലാബ് റൂമിലൊന്ന് ചെന്ന് ഹാർട്ട് റേറ്റ് ഒക്കെ ഒന്ന് നോക്കാം കുഞ്ഞിൻ്റെ എന്ന് പറഞ്ഞാൽ. അപ്പോൾ CTG മെഷീൻ ഉണ്ട്, അപ്പോൾ അതിൽ കിടന്ന് നമ്മൾ കെട്ടി വയറുമൊക്കെ ഇട്ടിട്ട് നമ്മൾ ഹാർട്ട് ബീറ്റ് നോക്കും, അതിൻ്റെ ഒരു ഗ്രാഫ് കിട്ടും, അത് നോക്കാനായിട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയി കിടന്നു. അവിടെ പോയി കിടന്ന് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് നോക്കുമ്പോൾ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് പടപടപടപടപടാ ഭയങ്കര ഫാസ്റ്റായിട്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു മോൾ ഭക്ഷണം കഴിച്ചില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഭക്ഷണം കഴിച്ചു, എന്നാലും ലേറ്റായിട്ടാണ് കഴിച്ചുള്ളൂ. എന്നാൽ നമ്മളൊന്ന് കാര്യം ചെയ്യുന്ന എന്നാൽ ചൂടുവെള്ളം അല്ല തണുത്തുവെള്ളം നന്നായി കുടിച്ചിട്ട് ഇത്തിരി ഭക്ഷണം കഴിച്ചിട്ട് വാങ്ങണം. അങ്ങനെ ഞാൻ പിന്നെ പോയി ഭക്ഷണം കഴിച്ചൊക്കെ വന്നിട്ട് വീണ്ടും വെച്ചിട്ടും ശരിയാവില്ല, ഹാർട്ട് റേറ്റ് ഭയങ്കര ഫാസ്റ്റ്, അപ്പോൾ വേരിയേഷൻ ഉണ്ട്. ഡോക്ടർ പറഞ്ഞു ഇവിടെ അടുത്താണോ വീടെങ്കിൽ ഒരു കാര്യം ചെയ്ത് പോയിട്ട് വന്നാൽ മതി, പേരുണ്ടെങ്കിൽ വന്നാൽ മതി, റിസ്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ അപ്പം മമ്മിയും പറഞ്ഞു വേണ്ട നമുക്ക് നോക്കേണ്ട, ആദിത്യമല്ലേ, സാരമില്ല ഇവിടെ അഡ്മിറ്റ് ആവാം, പെട്ടെന്ന് വരാൻ, എൻ്റെ വീട് കുറച്ച് ദൂരെയാണ്, പെട്ടെന്ന് വരാൻ പറ്റില്ല പറഞ്ഞു. അങ്ങനെ പറഞ്ഞു എന്തായാലും അഡ്മിറ്റ് ആവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡെലിവറിക്ക് മുന്നേ 2 ദിവസം മുന്നേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഇതിന് ശേഷമുള്ള സ്റ്റോറി ഞാൻ
അടുത്തൊരു വീഡിയോയിൽ പറയാം കേട്ടോ. ഇതാണ് എൻ്റെ കുഞ്ഞൊരു പ്രഗ്നൻസി, ഫസ്റ്റ് പ്രഗ്നൻസി സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കുറേയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ മറന്നുപോയിട്ടോ എന്ന് പിന്നെ ആലോചിക്കുമ്പോഴേ കിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ പിന്നീട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയാലോ, വലത് സൈഡിൽ റെഡ് കളറിൽ ഉള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അതുപോലെ തൊട്ടടുത്ത് ബെല്ലൻ ഷേപ്പിലുള്ള ഐക്കണും കൂടെ ക്ലിക്ക് ചെയ്താൽ ഞാൻ വീഡിയോകൾ ഇടുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ വീഡിയോകൾ ഇടുന്നുണ്ടെന്ന് അറിയാനും പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും നന്ദി. ഗോഡ് ബ്ലെസ് യു. ബൈ ബൈ. ലവ് യു ഓൾ.